ഹായ് ഗൈസ്, എവർക്കും സി എസ് സിക്സ് ആൻഡ് സ്പോർട്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ മറ്റൊരു ഫ്രഷിപ്പ്സ് ഒക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മാഷാമാരെ, നമ്മൾ നേരത്തെ വീട്ടിൽ കൂടെ തിരിയുന്ന മറ്റൊന്നല്ല, നമ്മുടെ ഐ എസ് എൽ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ന്യൂസും അതേമാതിരി തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ന്യൂസ് ആയിട്ട് കുറച്ച് ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസാണ് നമ്മൾ ഈ വീട്ടിൽ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ അധികം പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല, എന്തായാലും ഇപ്പോൾ വീട്ടിലോട്ട് നടക്കാം. വീട്ടിലോട്ട് കടക്കണമായിട്ട് മുന്നേ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ കൂടി നമ്മൾ ഇത് വയ്ക്കുക. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് നടക്കാം. അപ്പൊ മച്ചാമാരെ, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം മറ്റൊന്നല്ല, മൂന്ന് അനൗൺസ്മെന്റും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് ആണ് നമ്മൾ ഈ വീട്ടിൽ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ ന്യൂസിലോട്ട് വരാം. ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് മറ്റൊന്നല്ല, നമ്മുടെ AIFF, അതായത് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ, നമ്മുടെ സ്പോർട്സ് കൗൺസിലിന്റെ 30 ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ നമ്മുടെ ഇന്ത്യൻ ദേശീയ ടീമിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള, അപ്പൊ 30 പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തീരുമാനത്തിന്റെ പുറകില് നമുക്ക് ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കേസ് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ദേശീയ ടീം കോച്ചായ ഇഗോസ്റ്റ് മാച്ച് തന്നെയായിരിക്കും ഈ ഒരു തീരുമാനത്തിന്റെ പുറകിൽ, അല്ലെങ്കിൽ അതേ മുന്നും വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിൽ തന്നെ. ഇങ്ങനത്തെ ഇന്ത്യൻ ഒറിജിനൽ പ്ലേയേഴ്സ് ഒക്കെ നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ വരികയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ടീം വളരെയധികം ഡെവലപ്പ് ആകും, നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ സ്റ്റാൻഡേർഡ് തന്നെ കൂടുന്നുള്ള കാര്യത്തില്. അപ്പൊ അദ്ദേഹം തന്നെയായിരിക്കും ഈ ഒരു തീരുമാനത്തിന്റെ പുറകിൽ ചുക്കാൻ പിടിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്തരം പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് നമ്മുടെ AIFF സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അയൽ സിംഗ് ആയിട്ടുള്ള ഒരു പ്ലേയേഴ്സ്, അല്ലെങ്കിൽ രണ്ട് അറിയാവുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലേയേഴ്സ് ഉണ്ടെന്ന് തന്നെ പറയാം. ഇതിലിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സാണ്, അല്ലെങ്കിൽ കളിക്കാൻ പോകുന്ന ഒരു പ്ലേയേഴ്സാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ആദ്യത്തെ പ്ലെയർ എന്ന് പറയുന്നത് നമ്മുടെ ഒമിദ് സിംഗ് ആണ്, ഇറാനിയൻ ഫുട്ബോളറാണ് നമ്മുടെ ഒമിദ് സിംഗ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഒറിജിനൽ പ്ലെയർ ആണ്. അപ്പൊ അദ്ദേഹം മുന്നും ഇന്ത്യൻ ടീമിൽ കളിക്കുന്നു പറഞ്ഞിട്ട് നിരവധി റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു. സിറ്റിസൺഷിപ്പിന്റെ കുറച്ച് ഇഷ്യൂസും അതേമാതിരി തന്നെ കുറച്ച് പ്രൊസീജിയർ റൂൾസ് ഒക്കെ കാരണം അദ്ദേഹത്തിന് ഇപ്പോഴും നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു ലിസ്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കളിപ്പിക്കാനെ തീരുമാനം എടുക്കണേനെ പറ്റുള്ള ഒരു ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരും ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു കാര്യങ്ങളൊക്കെ അപ്രൂവ് ആയിട്ട് വരികയാണെങ്കിൽ ഇദ്ദേഹം ഇന്ത്യൻ ടീമിന് വേണ്ടി ബൂട്ടായിട്ടൊന്നും ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഒരു വളരെ നല്ലൊരു മിഡ്ഫീൽഡറാണ് കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അവരുടെ രണ്ടാമത്തെ ന്യൂസ് മറ്റൊന്നല്ല, നമ്മുടെ അണ്ടർ 17 വുമൻസ് വേൾഡ് കപ്പ് ഈ കൊല്ലം നവംബറിൽ നടക്കാനിരിക്കുന്നതായിരുന്നു. നമ്മുടെ കൊറോണ വൈറസ് അഫക്ട് ചെയ്തതിനെ തുടർന്ന് ആ ഒരു ടൂർണമെന്റ്, അല്ലെങ്കിൽ ആ ഒരു അണ്ടർ 17 വേൾഡ് കപ്പ് എന്ന് പറഞ്ഞ 17 വുമൻസ് വേൾഡ് കപ്പ് അടുത്തൊരു കൊല്ലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. അടുത്ത കൊല്ലം February 17 മുതൽ മാർച്ച് വരെ ആയിരിക്കും ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോ എല്ലാരും കാത്തിരുന്ന ഒരു കോമ്പറ്റീഷൻ കൂടിയാണ് നമ്മുടെ അണ്ടർ 17 വുമൻസ് വേൾഡ് കപ്പ്. പക്ഷെ അത് കാരണം നടക്കില്ല. അപ്പൊ വീണ്ടും ഒരു കൊല്ലം കൂടി, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളും കൂടി നമ്മൾ കാത്തിരിക്കേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടെന്ന് ആ ഒരു കേസിൽ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ മച്ചാമാരെ, ഇനി നമ്മൾ ആ മൂന്നാമത്തെ അപ്ഡേറ്റിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ISL ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് കൂടിയാണെന്ന് എനിക്കറിയാം. അപ്പൊ മച്ചാമാരെ, നമ്മുടെ അടുത്ത് കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്ന ഒരു ന്യൂസ് തന്നെയാണ് മച്ചാനെ, എപ്പോഴാണ് നമ്മുടെ ISL സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, ISL ട്രാൻസ്ഫറിന്റെ എപ്പോഴാണ് ഓപ്പണ് ആകാൻ പോകുന്നത് എന്നൊക്കെ കുറെ മച്ചാമാര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ ISL ട്രാൻസ്ഫർ വിൻഡോനെ കുറിച്ചിട്ട് നിരവധി അധികം ആരാധകർ ചോദിക്കുന്നുണ്ടായി. അപ്പൊ നമ്മുടെ ISL ട്രാൻസ്ഫർ വിൻഡോ പൊതുവെ ഓപ്പൺ ആവാറുള്ളത് June 9 മുതൽ August 31 വരെയാണ് നമ്മുടെ ISL ട്രാൻസ്ഫർ വിൻഡോ പൊതുവെ ഓപ്പൺ ആവാറെന്ന് തന്നെ പറയാം. പക്ഷെ ഈ ഒരു സീസണിലോട്ട് വരുമ്പോൾ ആ ഒരു ഡേറ്റ്, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഡേറ്റ് നമ്മുടെ പോസ്റ്റ്പോണ്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊറോണ വൈറസിന്റെ എഫക്ട് മൂലമാണ് ആ ഒരു ഡേറ്റ് നമ്മുടെ ISL മാനേജ്മെന്റ്, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ISL ട്രാൻസ്ഫർ വിൻഡോന്റെ ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പീരീഡ് ടൈമില് സെയിം അളവ് തന്നെയായിരിക്കും. പക്ഷെ ആ ഒരു ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്യുന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഡേറ്റും കാര്യങ്ങളൊന്നും കൺഫേംഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ പുറത്തു വന്നിട്ടില്ല. അത് നമ്മുടെ ISL ലീഗ് സ്ട്രക്ചറൊക്കെ ഡിസൈൻ ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഒരു ഡേറ്റ് പുറത്തു വിടാന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും June 9 മുതൽ August 31 വരെ നടക്കാതിരുന്ന ആ ട്രാൻസ്ഫർ വിൻഡോന്റെ ഡേറ്റ് എന്തായാലും പോസ്റ്റ്പോൺ ചെയ്യും. കുറച്ചുകൂടി വൈകിട്ടത്തേക്ക് ആയിരിക്കും നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒഫീഷ്യൽ കൺഫർമേഷൻസ്, ഇതുവരെ നമ്മുടെ ക്ലബുകൾ സൈൻ ചെയ്തിട്ടുള്ള താരങ്ങളുടെ ഒഫീഷ്യൽ കൺഫർമേഷൻസ് വരാൻ വളരെയധികം വൈകുന്നു നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ട്രാൻസ്ഫർ വിൻഡോ പോസ്റ്റ്പോൺ ചെയ്യുകയാണെങ്കിൽ ഒഫീഷ്യൽ കൺഫർമേഷനും വരാൻ വളരെയധികം വൈകുന്നു നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മച്ചാമാര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, എപ്പോഴാണ് ISL തുടങ്ങുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് നമ്മുടെ ISL നവംബർ തുടക്കത്തിൽ, അല്ലെങ്കിൽ നവംബർ പകുതിയിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ ISL തുടങ്ങാന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെ പറയാം. ഓക്കെ, അപ്പൊ ISL കഴിഞ്ഞ സീസണിലൊക്കെ ഒക്ടോബർ അല്ലെങ്കിൽ സെപ്റ്റംബർ കാലഘട്ടത്തിലായിരുന്നു തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോ നമ്മുടെ കൊറോണ വൈറസിന്റെ ഒരു ഭീതി കാരണം തന്നെയാണ് നമ്മുടെ ISL നവംബറിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് നമുക്ക് ലേറ്റസ്റ്റ്
ആയിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഇനിയും മാറാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമുക്ക് കുറച്ചും കൂടി ക്ലിയർ അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ കുറച്ചും കൂടി ദിവസം വെയിറ്റ് ചെയ്യണം എന്ന് തന്നെ പറയാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ നവംബറിലായിരിക്കും നമ്മുടെ ISL സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ടൈംസ് ഓഫ് ഇന്ത്യ ആണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തതെന്നും കൂടി നമ്മൾ എടുത്തു പോകാറ്. അപ്പൊ മച്ചമാരെ നമ്മുടെ അടുത്തൊരു അപ്ഡേറ്റ് നമ്മുടെ ISL ബന്ധപ്പെട്ടുള്ള എന്താന്ന് ചോദിച്ചാൽ മറ്റൊന്നല്ല, നമ്മുടെ ISL ഫസ്റ്റ് പ്ലേസ് ചെയ്യുന്ന ISL ഫസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ഒരു ടീം ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ AFC ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ആവുക എന്നുള്ള ഒരു കാര്യം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ISL കൊണ്ടുവരുന്നതായിരുന്നു. അതായത് 27 മത്സരങ്ങളുടെ റൂള്, 3+1 ഫോറിൻ റൂൾ. അപ്പൊ 3+1 ഫോറിൻ റൂൾ ISL 8 ഈ സീസൺ മുതലാണ് ISL ആപ്ലിക്കബിൾ ആവുള്ളൂ. പക്ഷെ ഐ ലീഗിൽ അത് അടുത്ത സീസൺ മുതൽ ആപ്ലിക്കബിൾ ആവുന്ന തന്നെയായിരിക്കും. 7 മത്സരങ്ങളുടെ ഒരു റൂള് വരുന്ന അടുത്ത സീസൺ മുതൽ ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു 27 മത്സരങ്ങളുടെ റൂള് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ആ ഒരു റൂള് നമ്മുടെ അടുത്തൊരു ISL സീസൺ മുതൽ ഉണ്ടാവില്ല. ആൻഡ് അഡീഷണൽ ആയിട്ട് രണ്ട് ടീമുകളും ആഡ് ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളും മറ്റൊരു ടീമും നമ്മുടെ ISL ഈ ഒരു സീസണിൽ ജോയിൻ ചെയ്യില്ല. ആൻഡ് 27 മത്സരങ്ങളും ഉണ്ടാവില്ല ഈ ഒരു സീസൺ മുതൽ, അടുത്തൊരു സീസൺ മുതൽ. അതായത് ISL 8 സീസൺ മുതലായിരിക്കും ഈ ഒരു 27 മത്സരങ്ങളുടെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ പോകുന്നുണ്ടാവുക. ഈ സീസണിന് ആ ഒരു റൂൾ മാറ്റാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊറോണ വൈറസിന്റെ ഒരു ഭീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്രയും മാച്ചസ് ഒറ്റയടിക്ക് നടത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വരുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു 27 മത്സരത്തിന്റെ ക്രൈറ്റീരിയ അടുത്തൊരു സീസൺ മുതലായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ISL വിശേഷങ്ങൾക്കും കേരള ബ്ലാസ്റ്റേഴ്സ് വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ കാണാം.